ഹൈ ചിൽഡ്രൻ, അടുത്തൊരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാനുള്ളത്, താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് ത്രികോണങ്ങൾക്കും ഒരേ കോണുകളാണ്. ഒരേ കോണുകളുള്ള മൂലകളിൽ നിന്നുള്ള ലംബങ്ങളും വരക്കുക. നമുക്ക് ഈ രണ്ട് ത്രികോണങ്ങളുടെയും പരപ്പളവ് മാറുന്ന തോതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ക്വസ്റ്റ്യൻ പ്രകാരം ഈ ത്രികോണത്തിനും ഈ ത്രികോണത്തിനും ഒരേ കോണുകളാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, എക്സ് വൈയ്, ഇവിടെ എക്സ് വൈയ് കോണുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ കോണ് തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ തുല്യമായ കോണുകൾ നമുക്കറിയാം, കോൺ എയും കോൺ ഡിയും തുല്യമാണ്. കാരണം എന്താ, കോൺ ബിയും കോൺ ഇയും തുല്യമാണ്, കോൺ സിയും കോൺ എഫും തുല്യമായത് കൊണ്ട് കോൺ എയും കോൺ ഡിയും തുല്യമായിരിക്കും. ഒരു ത്രികോണത്തിൽ ആകെ കോണുകളുടെ തുക 180 ഡിഗ്രി ആണെന്നൊക്കെ നമുക്കറിയാം. കോൺ എയും കോൺ ഡിയും തുല്യമാണ് എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കോണുകളിൽ നിന്ന് ഓരോ ലംബങ്ങളും വരച്ചിട്ടുണ്ട്. ഈ ഇടത് സൈഡിലുള്ള രണ്ട് ത്രികോണങ്ങളും പരിഗണിക്കുക. നമുക്കറിയാം ഈ കോണ് എക്സ് ഡിഗ്രിയാണ്, ഈ കോണും എക്സ് ഡിഗ്രിയാണ്. അതായത് കോൺ പിയും കോൺ ഇയും എക്സ് ഡിഗ്രിയാണ്. ഇത് കുത്തനെ വരച്ച കാരണം ഈ കോണ് 90 ഡിഗ്രിയാണ്. ഇവിടെയും ഈ കോണ് 90 ഡിഗ്രിയാണ്. കാരണം ക്വസ്റ്റ്യനിൽ നമ്മൾ പറയുന്നുണ്ട് ലംബം വരക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കോൺ ബി ജി എയും കോൺ ഇ എച്ച് ഡിയും 90 ഡിഗ്രിയാണ്. അപ്പോൾ ഈ കോണ് എത്രയായിരിക്കും? കോൺ ബി എ ജി എന്ന് പറയുന്നത് ഇത് 90 ആണെങ്കിൽ പിന്നെ ഇത് രണ്ടും കൂടി കൂട്ടിയ 90 ആണ്. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇത് 90 - x ആയിരിക്കും. അതേപോലെ ഇവിടെ 90 തന്നിട്ടുണ്ട്, ഇത് എക്സ് ആണെങ്കിൽ പിന്നെ ഇത് 90 - x ആയിരിക്കും. നമുക്കറിയാം ഒരു ത്രികോണത്തിൻ്റെ ആകെ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. അപ്പോൾ 180 നിന്ന് 90 ഇവിടെ മൈനസായി, പിന്നെ ഇത് രണ്ടും കൂട്ടിയ 90 ആണല്ലേ. അപ്പം അങ്ങനെ നിങ്ങൾ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് ത്രികോണത്തിൻ്റെ കോണുകൾ തുല്യമായി കിട്ടിയോ? ഇപ്പോൾ കിട്ടിയല്ലേ, കാരണം ഇത് എക്സ് ഡിഗ്രി, ഇത് എക്സ് ഡിഗ്രി, ഇവിടെ 90 ഡിഗ്രി, ഇവിടെ 90 ഡിഗ്രി, ഇവിടെ 90 - x ഡിഗ്രി, ഇവിടെ 90 - x ഡിഗ്രി. ഓക്കെ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ത്രികോണങ്ങളുടെ വശങ്ങളും നോക്കാം. കോൺ എയ്ക്ക് എതിരെയുള്ള വശം എ, കോൺ ബിക്ക് എതിരെയുള്ള വശം ഇവിടെ സി എന്ന് കൊടുത്തിട്ടുണ്ട്, കോൺ സിക്ക് എതിരെയുള്ള വശം ഇവിടെ ബി എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ രണ്ടാമത്തെ ത്രികോണത്തിൻ്റെ വശങ്ങൾ എ ആർ, ബി ആർ, സി ആർ എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ത്രികോണം എ ബി സിയും ത്രികോണം ഡി ഇ എഫും സദൃശ്യമാണെന്ന്, കാരണം വശങ്ങൾ ആനുപാതികമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരേ തോതിലാണ് ഈ ത്രികോണത്തിൻ്റെ വശങ്ങൾ മാറുന്നത്. ഓക്കെ, അപ്പോൾ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും മട്ട ത്രികോണം എ ജി ബിയുടെ കർണം ബിയും മട്ട ത്രികോണം ഡി എച്ച് ഇയുടെ കർണം ബി ആറുമാണ്. അപ്പോൾ താഴെ എഴുതിയിട്ടുണ്ട് ത്രികോണം എ ബി ജിയിലെ കർണം ഈക്വൽ ടു ബി എ ഈക്വൽ ടു ബി, പിന്നെ ത്രികോണം ഇ എച്ച് ഡിയിലെ കർണം ഇ ഡി ഈക്വൽ ടു ബി ആർ. പിന്നെ ഈ ജി എ എന്ന് പറയുന്നത് എച്ച് എന്നിരിക്കട്ടെ എന്നാണ് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വശം എന്തായിരിക്കും? ഈ ലംബം എച്ച് ആർ ആയി മാറും. കാരണം ഈ ത്രികോണത്തിൻ്റെ വശങ്ങൾ ഒരേ തോതിലാണ് ഇവിടെ മാറിയിട്ടുള്ളത്. അപ്പോൾ ലംബവും അതേ തോതിൽ മാറും, അതായത് ഉന്നതിയും അതേ തോതിലായിരിക്കും മാറുന്നത്. കൂടാതെ നമുക്കെന്ത് പറയാം, ഈ ത്രികോണത്തിലെ 3 കോണും ഈ ത്രികോണത്തിലെ 3 കോണുകൾക്ക് തുല്യമായതുകൊണ്ട് ഈ 2 ത്രികോണങ്ങളും സദൃശ്യമാണ്. അതുകൊണ്ട് തുല്യമായ കോണുകൾക്ക് എതിരെയുള്ള വശങ്ങൾ ഒരേ തോതിലാണ് മാറുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയും നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എച്ചും എച്ചാറും കിട്ടി. അപ്പോൾ ത്രികോണ എ ബി സിയുടെ പരപ്പളവ് എന്തായിരിക്കും? നമുക്ക് അര ത്രികോണ എ ബി സിയുടെ പരപ്പളവ് കാണാൻ ഇക്വേഷന് ഉന്നതി തന്ന സ്ഥിതിക്ക് അര ഇൻറ്റു ഒരു വശം ഇൻറ്റു ആ വശത്തേക്കുള്ള ഉന്നതി എന്നുള്ള ഇക്വേഷൻ അപ്ലൈ ചെയ്യാം നമ്മളെ. അപ്പോൾ അര എഴുതി ഒരു വശം എന്ന് പറയുന്നത് എ ആണ്, ആ വശത്തേക്കുള്ള ഉന്നതി എച്ചാണ്. ഇനി ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് നോക്കാം, അര ഇൻറ്റു ഒരു വശം ഇൻറ്റു ആ വശത്തേക്കുള്ള ഉന്നതിയാണ്. അപ്പോൾ അര ഇൻറ്റു എ ആർ ഇൻറ്റു എച്ച് ആറ് കിട്ടും. അപ്പോൾ ആദ്യത്തെ ത്രികോണത്തിൻ്റെ പരപ്പളവ് അര ഇൻറ്റു എ ഇൻറ്റു എച്ച് കിട്ടി. ത്രികോണം ഡി എഫിൻ്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ അര ഇൻറ്റു ഒരു വശമിൻ്റെ അവസ്ഥയ്ക്കുള്ള ഉന്നതിയാണ് നമുക്കറിയാം. അര ഇൻറ്റു ഒരു വശം എന്ന് പറയുന്നത് എ ആർ ആണ്, അവസ്ഥയ്ക്കുള്ള ഉന്നതി എച്ച് ആർ ആണ്. അപ്പോൾ അര എ എച്ച്, അതായത് ഈ അരയും ഈ എയും എച്ചിനെയും ഞാൻ മാറ്റി നിർത്തി. പിന്നെ ഇവിടെ ആരുണ്ട്? ഒരു ആറും ഇവിടെ ഒരു ആറും ഉണ്ട്. അപ്പോൾ ആർ സ്ക്വയർ എന്ന് പറഞ്ഞ് എഴുതാം. അപ്പോൾ അര എ എച്ചിനെ മാറ്റി ആർ സ്ക്വയർ എന്ന് പറഞ്ഞ് എഴുതി. അപ്പോൾ ഇത് ആദ്യത്തെ ത്രികോണത്തിൻ്റെ പരപ്പളവാണ്. ഓക്കെ, അപ്പോൾ ഇത് ആർ എന്ന് പറയുന്നത് നമുക്കറിയാം
വശങ്ങൾ മാറുന്ന തോതാണല്ലോ അല്ലേ. അപ്പോ അതിന്റെ വർഗമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. രണ്ടാമത്തെ ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ത്രികോണത്തിന്റെ പരപ്പളവിനോടുകൂടി ആ തോതിന്റെ വർഗം ഗുണിച്ചാൽ മതി. ഓക്കേ, അപ്പൊ നമുക്ക് എങ്ങനെ പറയാം, പരപ്പളവ് മാറുന്ന തോത് വശങ്ങൾ മാറുന്ന തോതിന്റെ വർഗമാണ് എന്ന് പറയാം. അവിടെ തോത് ഏതാച്ചാൽ അതിൻ്റെ വർഗമായിരിക്കും പരപ്പളവിന്. മിന്നതി കാണുമ്പോഴും ചുറ്റളവിലൊക്കെ നമുക്ക് അതേ തോത് തന്നെ വരിക. പക്ഷേ പരപ്പളവ് കാണുമ്പോൾ പരപ്പളവിലുള്ള മാറ്റം എന്ന് പറയുന്നത് വശങ്ങൾ മാറുന്ന തോതിൻ്റെ വർഗം ആയിരിക്കും. അടുത്ത് നോക്കുക, ചിത്രത്തിലെ ത്രികോണത്തിൻ്റെ കോണുകളും വശങ്ങളുടെ നീളം മുക്കാ ഭാഗവുമായ ത്രികോണം വരക്കുക. അതായത് നമ്മൾ പുതുതായി ഉണ്ടാക്കാൻ പോകുന്ന ത്രികോണത്തിൻ്റെ കോണുകൾ ഈ 40-60 ഡിഗ്രി തന്നെ ആവണം. അതിൻ്റെ വശങ്ങൾ ഈ ത്രികോണത്തിൻ്റെ വശത്തിൻ്റെ മുക്കാ ഭാഗവും ആയിരിക്കണം. ഞാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ 6 തന്നിട്ടുണ്ട് ഒരു വശം. അപ്പോൾ 6 മുക്കാ ഭാഗം എന്ന് പറയുമ്പോൾ 6 × 3/4 അപ്പോൾ നമുക്ക് എങ്ങനെ ഇട്ടും, രണ്ടുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 3 ഇവിടെ 2 വരും. ഓക്കെ, ഇത് രണ്ടുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 3 ഇവിടെ 2 2 വശം. അപ്പോൾ 3 × 3/2 വരും. 3 × 3 9 9/2. 9 4.5 കിട്ടും. അപ്പം നമുക്ക് എങ്ങനെ ആ ചിത്രം വരക്കാം, ആ ത്രികോണം എങ്ങനെ വരക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ എടുക്കുന്നത് പാദം 4.5 എടുക്കണം, 6 മുക്കാ ഭാഗമായ 4.5. പിന്നെ കോണ് 40 ഡിഗ്രിയാണ് തന്നിട്ടുള്ളത്. കോണളവ് നമ്മൾ മാറ്റണ്ട. ഓക്കേ, നമുക്കറിയാം വശങ്ങൾ മാറിയാലും കോണ് മാറണില്ല. അപ്പോൾ ഇവിടെ 40 ഡിഗ്രി എടുത്തു നീട്ടി വരക്കാം. ഇവിടെ 40 ഡിഗ്രി. ഓക്കേ, ഈ കോൺ 60 ഡിഗ്രി തന്നെ എടുക്കുക. ഇവിടെ ഈ ലെവൽ ചെയ്ത് പിടിക്കണുണ്ട്. ഇവിടെ 0 ഈ വരൻ്റെ അറ്റത്തന്നെ ശരിക്കും ലെവൽ ആയി പിടിക്കണം. ഇവിടെ ഈ കോർണർ ഇവിടെ ഈ അറ്റത്തന്നെ വരണം 60 ഡിഗ്രി. 0 നിന്ന് തുടങ്ങുക, 60 എടുക്കുക കേട്ടോ. 0, 10, 20, 30 വരണങ്ങാണ്ട് തന്നെ തുടങ്ങുക. അപ്പോൾ ഇത് 60 ഡിഗ്രി കിട്ടും. ഓക്കെ, ബാക്കിയുള്ള ഭാഗം മായ്ച്ച് കളയാം. ഇപ്പം നമുക്ക് എന്ത് കിട്ടി, ഈ ത്രികോണത്തിൻ്റെ കോണുകളൊക്കെ തുല്യമാണ്, വശം ഈ വശത്തിൻ്റെ മുക്കാ ഭാഗവുമാണ്. ഓക്കെ, നമുക്കറിയാം രണ്ട് കോണ് തുല്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ കോണ് തുല്യമായി വരും, താനും തുല്യമായി വരും. കാരണം ഒരു ത്രികോണത്തിൽ ആകെ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. അപ്പോൾ രണ്ട് കോണുകൾ തുല്യമായാൽ തന്നെ മൂന്നാമത്തെ കോണ് തുല്യമായി വരും. അപ്പോൾ വശങ്ങൾ ഒരേ തോതിലായിരിക്കും മാറുക. അപ്പോൾ ഇതിൻ്റെ മുക്കാഭാഗമാണ് ഇതെങ്കിൽ ഈ വശത്തിൻ്റെ മുക്കാഭാഗമായിട്ട് ഇവിടെ കിട്ടും, ഈ വശത്തിൻ്റെ മുക്കാഭാഗമായിട്ട് ഇവിടെ കിട്ടും. ഓക്കെ, കോണിനെതിരെയുള്ള വശങ്ങളാണ് അങ്ങനെ കിട്ടുക കേട്ടോ. അടുത്തത് ചിത്രത്തിലെ ത്രികോണത്തിൻ്റെ അതേ കോണുകളും വശങ്ങളുടെ നീളം 1/2 ത്രികോണം ഉണ്ടാക്കാനാണ്. അപ്പോൾ 3 തന്നിട്ടുള്ളത്. അപ്പോൾ സുഖമാണ്, നമുക്ക് ഓരോ വശത്തിൻ്റെയും 1/2 എടുത്താൽ മതി. അപ്പോൾ 8 1/2 എന്ന് പറയുമ്പോൾ 8 × 1 1/4 കിട്ടും. അപ്പോൾ 8 × ഇതിനെ സാധാ ഭിന്നത്തിലേക്ക് മാറ്റണം, അറിയണം. ഇത് മിശ്ര ഭിന്നാണ്. എങ്ങനെ എഴുതാം, 4 × 1 + 1/4 അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഈക്വൽ ടു ഇത് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ കൊടുക്കുകയുണ്ട്. 8 × 4 കൂട്ടുമ്പോൾ 5 വരും അല്ലേ. അതായത് 1 × 4 4 വരും. ഈ 4 + 1 അതേപോലെ എഴുതി, 4 കൂട്ടുമ്പോൾ 5 വരും. ബൈ 4 അതേപോലെ ഇടാം. ഇവിടെ കട്ട് ചെയ്യാം. 8 × 4 2 അല്ലേ. 4 × 4 = 8 എന്നൊക്കെ പറഞ്ഞ് ടേബിളാണ് ചൊല്ലിയാൽ മതി. അപ്പോൾ 2 × 5 = 10 കിട്ടും. ഇനി ഈ വശത്തിൻ്റെ നോക്കാം, 6 × 1/2. അപ്പോൾ 6 × 1 × 4 + 1/4 കിട്ടും. അപ്പോൾ 6 × 4 + 1/4 കിട്ടും. ഇത് രണ്ട് ഗുണിക്കുമ്പോൾ 4 ആണ്. അപ്പോൾ 6 ×
നാലൊന്നും കൂട്ടുമ്പോൾ 5/4 വരും. ഇത് കട്ട് ചെയ്യാം, 3/2 വരും അല്ലേ, കാരണം 2 കൊണ്ട് കട്ട് ചെയ്യാണ്. 6/2 3 പ്രാവശ്യം, 4/2 2 പ്രാവശ്യം. അപ്പോൾ 3 5 15 വരും, 2 വരും. 15 പകുതി 7.5 കിട്ടും, അതും കിട്ടി. ഇനി 4 1/2 മടങ്ങ് കാണണം. അപ്പം 4 × 1/2 1/2 നമുക്ക് ഇവിടെ മാറ്റി എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ 1/2 ഇങ്ങനെ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ പോയി അവിടെ എത്തി 5/4 വരുന്നുണ്ട്. ഈ 4 ഉം 4 ഉം കട്ട് ചെയ്യാം. ഇത് 5 കിട്ടും. ഇത് ചുരുക്കണത് നിങ്ങൾക്ക് അറിയണം കേട്ടോ. ഞാൻ ഈ സ്റ്റെപ്പ് ഇവിടെ ചുരുക്കിപ്പോൾ ഇവിടെ രണ്ടുകൊടുത്ത് ചെയ്തത് കാരണം 1/2 എന്നതിന് ഒറ്റയടിക്ക് 5/4 എന്ന് എഴുതുകയാണ്. ഇത്രയും സ്റ്റെപ്പ് എഴുതുന്നു വേണ്ട, ഒറ്റയടിക്ക് എഴുതാവുന്നുള്ളൂ. ഇങ്ങനെ നോക്കുക, 1 × 4 4, 4 ഒന്ന് കൂട്ടി 5, 5/4 ഒറ്റയടിക്ക് എഴുതാവുന്നുള്ളൂ. നമുക്ക് ഏത് എളുപ്പം അങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാനൊന്ന് വിശദീകരിച്ച് എഴുതിയെന്നുള്ളൂ. അപ്പം നമുക്ക് മാറ്റി വരച്ച് നോക്കാം. 8 സ്ഥാനത്ത് എത്ര വരണം? 10 എടുക്കണം. അപ്പം നമ്മൾ 10 എടുക്കാം. 0 നിന്ന് 10 വരക്കാം. ഓക്കേ, 10 കൊടുത്തു. 6 എത്ര ആവണുണ്ട്? 7.5. അപ്പോൾ 7.5 എടുത്ത് ചാപം വരക്കുക. ഓക്കെ, അടുത്ത് 4 സെൻറ്റിമീറ്ററിന് പകരം നമുക്ക് എത്ര എടുക്കണം? 5 എടുക്കണം. ഇവിടെ നമുക്ക് എന്ത് കൊടുക്കാം? 7.5. ഇവിടെ 5 കൊടുക്കാം. ഇപ്പോൾ ഈ ത്രികോണത്തിൻ്റെ കോൺ തന്നെ ആയിരിക്കുക, കാരണം നമുക്കറിയാം ത്രികോണത്തിൻ്റെ വശങ്ങൾ ഒരേ തോതിലാണ് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ആനുപാതികമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന് ആനുപാതികമായിട്ടുള്ള വശങ്ങൾ നോക്കിയിട്ട് അതിനെതിരെയുള്ള കോണുകളായിരിക്കും അവിടെ തുല്യം. അപ്പോൾ ഈ ത്രികോണത്തിലെ എല്ലാ കോണുകളും ഈ ത്രികോണത്തിലും ഉണ്ടാകും. അത് ക്വസ്റ്റ്യന്, ഒരു ചതുർഭുജത്തിൻ്റെ ചിത്രം നോക്കൂ. ഒരു ചതുർഭുജം തന്നിട്ടുണ്ട്, വശങ്ങൾ 6, 3, 2, 4 വികർണം 5 തന്നിട്ടുണ്ട്. ഇതേ കോണുകളും വശങ്ങളുടെ നീളമെല്ലാം 1.5 മടങ്ങുമായ ചതുർഭുജം വരക്കുക. അപ്പം നമുക്ക് പഠിഞ്ഞു അല്ലേ. ഇതേ കോണുകൾ കിട്ടണമെങ്കിൽ വശങ്ങളുടെ നീളമെല്ലാം 1.5 മടങ്ങുമായ ചതുർഭുജം വരക്കുക എന്ന് പറയുമ്പോൾ ഈ വശങ്ങളുടെ എല്ലാ നീളത്തിൻ്റെ 1.5 മടങ്ങ് എടുക്കണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, വശങ്ങൾ മാത്രം എടുത്താൽ പോരാ, അതേ കോണ് കിട്ടണമെങ്കിൽ ഈ വികർണത്തിനും അതേ മടങ്ങ് നമ്മൾ കൊടുക്കണം, അതേ തോതിൽ വേണം എടുക്കാൻ. അപ്പോൾ ഇതാണ് ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യന്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, കോണുകൾ വ്യത്യസ്തമാവാം, വശങ്ങളുടെ എല്ലാ നീളം ഇതിൻ്റെ വശങ്ങളുടെ 1.5 മടങ്ങുമായ ചതുർഭുജം വരക്കണം. അടുത്ത് വരക്കുന്നത് കോണുകൾ ഇഷ്ടമുള്ളതാവാം, പക്ഷെ വശങ്ങൾ ഇത് തന്നെ ആവണം. അപ്പം നമുക്ക് അതിൻ്റെയൊക്കെ 1.5 മടങ്ങ് ഒന്ന് നോക്കാം. 6 × 1.5 മടങ്ങ്, 6 × 1 1/2. അപ്പോൾ 6 × ഇത് മാറ്റാം നമുക്ക്, 1 × 2 2 +1 3 3/2, ഒറ്റയടിക്ക് 3/2 എഴുതാം. ഈ സ്റ്റെപ്പ് 2 ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇത് എഴുതിക്കണമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, 1 × 2 + 1/2 അതാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ 6 × ഗുണനം കഴിഞ്ഞിട്ടേ പ്ലസ്സിനകത്തോടാവും. ഓക്കേ, നമ്മൾ പഠിച്ചിട്ടുണ്ട് കൂട്ടലും കുറക്കലും ഗുണനം ഹരണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹരണം കഴിഞ്ഞിട്ട് ഗുണനം കഴിഞ്ഞിട്ട് കൂട്ടലും കുറക്കലും തൊടാവും. അപ്പോൾ ഇവിടെ ഗുണനുണ്ട്, 1 × 2 2 +1/2. അപ്പോൾ 6 × 3/2 കട്ട് ചെയ്യാം, 6 × 2 3 പ്രാവശ്യം. അപ്പോൾ 3 × 3 വരും, 9 കിട്ടും. ഞാൻ 3 × 1.5 മടങ്ങ് എന്താ വരിക? 3 × ഇത് മാറ്റാം, 1 × 2 + 1/2 അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3 × 3 ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. 2 + 1/2 =
ഇത് കൂട്ടുമ്പോൾ മൂന്ന്, മൂന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് വരും. അപ്പോൾ 9/2 എന്ന് പറയുന്നത് 4.5 വരും. അടുത്ത് 2 × 1/2 ഇതിൻ്റെ 1/2. അപ്പോൾ 2 × 1 × 2 + 1/2 വരും. 2 × 3/2 2 × 3/2 എന്ന് പറയുമ്പോൾ ഈ 2 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 3 വരും. 4 × 1/2 4 എഴുതി. ഇതിനെ പിന്നെയും ഞാൻ എഴുതിയിട്ടുണ്ട്, 1 × 2 + 1/2 അപ്പോൾ 4 × ഇത് രണ്ടും കുണിക്കുമ്പോൾ 2 + 1/2 4 × 2 കൂട്ടുമ്പോൾ 3/2 = ഇത് രണ്ടും വെട്ടാം. 4 × 2 = 2 2 × 3 = 6 കിട്ടും. ഇത് 1 എഴുതിയിട്ട് പിന്നെ ഒറ്റയടിക്ക് 3/2 എഴുതിയാൽ മതി കേട്ടോ. കാരണം ഈ 3/2 ഇവിടെ ഉണ്ട് ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്കറിയാൻ വേണ്ടി എഴുതിയെന്നുള്ളൂ. അതാണ് ഞാൻ അവിടെ എഴുതിയിട്ടുള്ളത്. 5 × 1/2 മടങ്ങെന്ന് പറയുന്നത് എത്രയാണ്? 5 × 1/2 എന്ന് പറയുന്നത് ഒറ്റയടിക്ക് എഴുതാം. 1 × 2 = 2 2 × 1 = 3 3/2 ഓക്കെ. അപ്പോൾ അംശം കുണിക്കുമ്പോൾ 15 വരും. ബൈ ചെയ്തിട്ട് 15 പകുതി 7.5 കിട്ടും. നമ്മളിവിടെ 4 വശത്തിൻ്റെ 1/2 മടങ്ങും വികർണത്തിൻ്റെ 1/2 മടങ്ങും എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചതുർഭുജം വരക്കുന്നത്. അപ്പോൾ കിട്ടിയ അളവുകളൊന്ന് ശ്രദ്ധിക്കുക. 9, 4, 3, 6 7.5 അങ്ങനെ നമുക്ക് ചിത്രത്തെ ഒന്ന് റഫായിട്ട് മാറ്റി വരക്കാം. ഇവിടെ ചിത്രം വരച്ചിട്ടുണ്ട്. 9, 4, 3, 6, 7.5 എന്ന് പറഞ്ഞ് നമ്മൾ ചിത്രം വരച്ചതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കറക്റ്റ് അളവിലുള്ളത് വരക്കണം. അതിന് വേണ്ടി ആദ്യം 9 cm വര വരക്കും. 0 9 എടുക്കുക. പിന്നെ നമുക്കറിയാം ഇതിൻ്റെ അറ്റത്തിൽ നിന്ന് 4.5 cm അകലെയും ഈ അറ്റത്ത് നിന്ന് 7.5 cm അകലെ ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് പോയിൻ്റ് മാർക്ക് ചെയ്യണം. ഞാൻ ആദ്യം 7.5 എടുക്കുകയാണ്. കറക്റ്റ് അളവിലെടുക്കാൻ ശ്രദ്ധിക്കൊണ്ട് കേട്ടോ. പിന്നെ 4.5 ഈ അറ്റത്ത് നിന്ന് തന്നെ എടുക്കുക. അത് 7.5 cm ഇത് 4.5 cm ഇനി 3 cm അകലെ വരക്കാം. മക്ക ഒരു ചാപം വരക്കാം. 3 cm അകലെ ഒരു ചാപം. ഇവിടുന്ന് 3 cm അകലെയാണ് ഈ പോയിൻ്റ്. അപ്പം 3 cm ചാപം വരച്ചു. നമുക്കറിയാം ഇവിടുന്ന് 6 cm അകലെയാണ് ഈ പോയിൻ്റ് തന്നെ. അപ്പം ഇവിടുന്ന് 6 cm എടുത്തൊരു ചാപം വരക്കാം. ഇത് യോജിപ്പിച്ച് വരക്കാം. ഇത് 3 cm ഇത് 6 cm. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചിത്രം കണ്ടില്ലേ, അതില് കോണുകൾ വ്യത്യസ്തവും വശങ്ങളുടെ എല്ലാം നീളം ഇതിലെ വശങ്ങളുടെ 1/2 മടങ്ങുമായ ചതുർഭുജം വരക്കണം. അപ്പം നമുക്കറിയാം നമ്മളിപ്പോൾ മുന്നേ വരച്ച ഈ ചതുർഭുജത്തിൻ്റെ വശങ്ങൾ എന്ന് പറയുന്നത് ചോദ്യത്തിൽ, അതായത് ക്വസ്റ്റ്യന് തന്നിട്ടുണ്ട് ഒരു ചതുർഭുജം, അതിൻ്റെ വശത്തിൻ്റെ 1/2 മടങ്ങ് വെച്ച് വരച്ച ചതുർഭുജമാണിത്. അപ്പോൾ 6 × 1/2 മടങ്ങ് ഇവിടെ ഉണ്ട്, 3 × 1/2 മടങ്ങ് ഇവിടെ ഉണ്ട്, 2 × 1/2 മടങ്ങ് ഇവിടെ ഉണ്ട്, 4 × 1/2 മടങ്ങുണ്ട്. അങ്ങനെ ക്വസ്റ്റ്യനിൽ ഉള്ള 4 വശത്തിൻ്റെയും 1/2 മടങ്ങ് ഇവിടെ ചിത്രത്തിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഇപ്പോൾ വരക്കണ ചിത്രം എന്ന് പറയുന്നത് കോണുകൾ വ്യത്യസ്തമാവണം. പക്ഷെ വശങ്ങളെല്ലാം ചോദ്യത്തിലുള്ള ചതുർഭുജത്തിൻ്റെ വശത്തിൻ്റെ 1/2 മടങ്ങും ആകണം. അപ്പോൾ നമുക്ക് എങ്ങനെ ചിത്രം വരക്കാം? അപ്പോൾ ഞാൻ വരക്കുന്നത് റഫായിട്ട് ഇവിടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ അളവ് തന്നെയാണല്ലോ അല്ലേ, 9, 4.5, 3, 6 ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പോൾ ഈ വശങ്ങൾ നമുക്ക് കിട്ടണം, കോൺ നമ്മൾ പരിഗണിക്കേണ്ട. അപ്പോൾ കോണ് കറക്റ്റായി കിട്ടാൻ വേണ്ടി നമ്മൾ വികർണം ഇവിടെ വരച്ചിരുന്നു.
ഇനി നമ്മൾ വരക്കാൻ പോകുന്ന ചതുർഭുജത്തിന് വികർണം വരക്കണമെന്നില്ല. ഈ വികർണം 7.5 അല്ലാത്ത വേറെ ഏത് അളവ് വെച്ച് വരച്ചാൽ നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ വശങ്ങൾ ഇതുതന്നെ ആക്കുക, വികർണത്തിൻ്റെ അളവ് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ വരക്കാം, നമുക്ക് 9 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരക്കുക, അവിടുന്ന് 4.5 സെൻറ്റിമീറ്റർ നീളമുള്ള വര വരക്കുക, പിന്നെ ആ രണ്ടറ്റത്തു നിന്നും 6, 3 സെൻറ്റിമീറ്റർ നീളങ്ങളുള്ള ചാപങ്ങൾ വരച്ചാൽ തന്ന അളവിലുള്ള ചതുർഭുജം കിട്ടും. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് വരച്ച് നോക്കാം. അപ്പം ഞാൻ ആദ്യം ചതുർഭുജത്തിൻ്റെ താഴത്തെ വശം 9 സെൻറ്റിമീറ്റർ എടുക്കാം. കറക്റ്റ് അളവ് എടുക്കണം, 9 സെൻറ്റിമീറ്റർ എന്ന് എഴുതുക. പിന്നെ നമുക്കറിയാം 4.5 സെൻറ്റിമീറ്റർ കറക്റ്റ് എടുത്തിട്ട് ഒരു വര വരക്കുക. അത് അങ്ങോട്ട് എടുക്കാം, പക്ഷെ വല്ലാതെ അങ്ങോട്ട് എടുക്കരുത്, ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വരക്കൊണ്ട് കേട്ടോ. 4.5 സെൻറ്റിമീറ്ററിൽ ഞാനൊരു വര വരച്ചു. ഓക്കെ, വികർണം നമ്മളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് 6 സെൻറ്റിമീറ്റർ നീളത്തിലൊരു ചാപം വരക്കാൻ പോവാണ്. അപ്പം 6 സെൻറ്റിമീറ്റർ കറക്റ്റ് അളവിൽ കുത്തിയെടുക്കണം, 0-ൽ നിന്ന് തന്നെ കുത്തിയെടുക്കുക, എന്നിട്ട് ഈ അറ്റത്ത് നിന്ന് ഒരു ചാപം വരക്കുക. ഓക്കെ, ഇനി നമുക്കറിയാം ഇവിടുന്ന് 3 സെൻറ്റിമീറ്റർ അകലെയും ഒരു ചാപം വരക്കുകയാണ്. അപ്പോൾ കറക്റ്റ് അളവിൽ 3 സെൻറ്റിമീറ്റർ എടുത്തു, ഇതിൻ്റെ അറ്റത്ത് നിന്ന് ഒരു ചാപം വരക്കുക. ഓക്കെ, ഇനി യോജിപ്പിക്കാം. ഇത് 3 സെൻറ്റിമീറ്റർ എന്ന് എഴുതുക, ഇത് 6 സെൻറ്റിമീറ്റർ എന്ന് എഴുതാം. അപ്പം നമുക്കറിയാം ക്വസ്റ്റ്യനിൽ തന്ന അളവുകളുടെ 1.5 മടങ്ങാണ് ഇപ്പോൾ ഈ വശങ്ങളൊക്കെ. പക്ഷെ കോണെന്തായിരിക്കും, വ്യത്യസ്തമായിരിക്കും. നമുക്ക് അളന്ന് നോക്കിയാൽ മനസ്സിലാവും. ശ്രദ്ധിച്ചാൽ മതി, ഇവിടുന്ന് ഉള്ള ഈ അളവ്, അതായത് വികർണം എന്ന് പറയുന്നത് 7.5 ആകാതിരുന്നാൽ മതി. ഓക്കെ, അങ്ങനെ വരക്കാം നമുക്ക്.